ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചൂണ്ടക്കാരൻ ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് കിരൺ, തൃശ്ശൂർ സ്ഥലം. അപ്പോൾ നമ്മളിന്നൊരു നാടൻ ഫിഷിംഗ് ആയിട്ടാണ് വന്നിരിക്കണത്. നമ്മ അത് ചെയ്യാനായിട്ട് നമുക്ക് നിവർത്തിയുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് മീൻ കിട്ടണല്ലേ. അപ്പോൾ നമ്മളിന്നൊരു നാടൻ ഫിഷിംഗ് ആക്കാന്ന് വെച്ചു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഈ കാണുന്ന കണ്ടങ്ങളില്ലേ, ഇതിൽ ഫ്രോഗ് അടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ ബ്രാലിൻ്റെയൊക്കെ ആക്ടിവിറ്റി ഉണ്ട്. പക്ഷേ നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് പോയപ്പോൾ വിചാരിച്ചതാണ് നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടൊക്കെ ആയിട്ട് വരാമെന്ന്. അപ്പോൾ ഇതിൽ ഇഷ്ടംപോലെ കരിപ്പിടി ബ്രാലൊക്കെ ഈ അരുത്തൊക്കെ ഇടുന്ന നല്ലോണം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബ്രാലി മുക്കി ഇട്ടിട്ടാ ഒരു ഇടത്തരം വലിപ്പമുള്ളത്. അത് കുളത്ത് പിഴിങ്ങി നമുക്ക് കാണിച്ചു തരാം. എടുത്ത് എന്തൊരു ഭംഗിയാ നോക്കി അതിൻ്റെ ഡിസൈനൊക്കെ. മുകളിലൊരു പച്ച കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ എന്തായാലും എടുക്കുന്നുണ്ട്. കുളത്ത് വിഴുങ്ങി കണ്ട, കുളത്ത് വിഴുങ്ങി അതിൻ്റെ അണ്ണാക്കിൽ കയറി പോയി. അപ്പോൾ നമ്മൾ എടുക്കാണ്ട് പറ്റില്ല, അല്ലെങ്കിൽ കുളത്ത് ഊരി കഴിഞ്ഞാൽ എന്തായാലും ചാവും. വാഴയുടെ ഉള്ളിൽ പോയി കുളത്ത്. ഇനി ഇത് എടുക്കാനായിട്ട് ഇതിൻ്റെ ഈ ചകളയുടെ ഭാഗം പൊളിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇനി എടുക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ നമ്മൾ കുളത്തൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട് കണ്ട, ചത്തു ആള്. അണ്ണാക്ക് പൊളിച്ചെടുത്ത എൻ്റെ കൈ വേണ്ട ചോരയൊക്കെ. അപ്പോൾ നമുക്ക് ഇനി കിട്ടുമോ നോക്കാം. അപ്പോൾ ഒരു കരിപ്പിടി കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിപ്പിടി എന്ന് പറഞ്ഞു ഈ അരുത്തിക്ക് വലിച്ചിട്ടുണ്ടെന്നതാ. അവിടെ ഒരു കരിപ്പിടിന് വേണ്ടി കിട്ടിയിട്ടാ. അത് സൈസ് ഒന്നും ഇല്ല, ഇടത്തരം വരിപ്പുള്ള കരിപ്പിടികൾ അവിടെ നിന്ന് കിട്ടണുണ്ട്. നല്ല കളറുള്ള കരിപ്പിടി കേട്ടോ. പൊന്തി കാണാൻ നല്ല സൈസ് കരിപ്പിടി. ഓക്കെ, നല്ല അടിപൊളി കരിപ്പിടി ഇട്ടുണ്ടോ, നല്ല സൈസ് സാധനം. ഇതുവരെ കിട്ടിയില്ല ഏറ്റവും വലുത്. എന്തൊരു സൈന് കാണാനായിട്ട്. ആ മഞ്ഞ കളറൊക്കെ പാല് നല്ല സൈസ് കരിപ്പിടി കിട്ടിയില്ല പറഞ്ഞതിന്. കുളത്ത് മുഴുങ്ങി എൻ്റെ സൈസ് കണ്ട, എൻ്റെ കൈയുടെ അത്ര ഉണ്ട്. അപ്പം നമ്മൾ 3 ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 സൈഡിലായിട്ട് ഇട്ട് വെച്ചാണ്. അപ്പം നമ്മൾ ഒരു ചൂണ്ട മൂലയ്ക്ക് ഇട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ആ ചൂണ്ടയുടെ പൊന്തി നോക്കിയപ്പോൾ കാണാനില്ലേ, നോക്കുമ്പോൾ നല്ല അടിപൊളി സൈസ് കരിപ്പിടി കയറി അടിച്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുളത്ത് വരാം. കുളത്ത് വിഴുങ്ങി എടുക്കാൻ കിട്ടും ഈ സൈഡിൽ ആയിട്ട്. വേണ്ട കുളത്തമ്മ ഇടിച്ചു നല്ല സൈസ് കരിപ്പിടി. അപ്പോൾ ഇനി കിട്ടാൻ നോക്കാം നമുക്ക്. ഓ പനാലിക്ക് തന്നെ പോയേനെ, കൊല്ലിയിലിടാം. ഓക്കെ, അതിന് വലിയ കരിപ്പിടി കിട്ടിയിട്ടാ. കണ്ടാ നേരത്തെ കിട്ടിയതിനാണ് നല്ല സൈസ് ഉണ്ട്. കണ്ടാ നല്ല മഞ്ഞ കളറൊക്കെ ആയിട്ട് അടിപൊളി സാധനം. കുളത്ത് കണ്ട സൈഡിൽ ഇപ്പം എന്നെ എവിടെ പറഞ്ഞേ ഈ സാധനം കേട്ടോ. ഇവിടെ ഇവിടുന്ന് ഭയങ്കര മറിച്ചല്ലേ. നമുക്ക് ഇനി കിട്ടുമോ നോക്കാം. കുളത്ത് വരാൻ പറ്റുള്ളൂ, ഭയങ്കര ടൈറ്റ്. ഊരി കണ്ടാ, മുള്ള് രക്ഷയില്ലാത്ത മുള്ളാട്ടോ അതിൻ്റെ. കണ്ടാ അപ്പോൾ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കിട്ടുമോ നോക്കാം നമുക്ക്. കടച്ചെന്തായാലും നമ്മളപ്പോൾ ചൂണ്ടിടാൻ വന്നിരിക്കുന്ന സ്പോട്ട് നോക്കിയേ നിറച്ച് കണ്ടങ്ങളാട്ടാ. ഇവിടെ ഒന്ന് കണ്ട, അപ്പുറത്തൊക്കെ ആയിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ തെങ്ങ് നട്ടേക്ക, കണ്ടത്തിൻ്റെ സെൻറ്ററായിട്ട് വരമ്പെടുത്തിട്ട്. അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുന്നത്. അത് ഈ കണ്ടങ്ങളിലൊക്കെ ഇഷ്ടംപോലെ മീനാട്ടാ. ബ്രാല്, കരിപ്പിടി, കടു ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അത് നമ്മൾ ഈ സ്ഥലം കഴിഞ്ഞ ദിവസം നമ്മളിവിടേക്ക് ഫ്രോഗ് അടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇഷ്ടംപോലെ ബ്രാലുണ്ട്, പക്ഷെ നമുക്ക് ഫ്രോഗ് അടിച്ചിട്ടൊന്നും കിട്ടുന്നില്ലേ. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ട് കൊണ്ട് വരാൻ പറ്റും. എന്തായാലും പിടിക്കാണ്ട് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയത് അങ്ങോട്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിട്ട് കനാലാട്ടാ, നമ്മ കട്ട്ലൈനൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ ചെയ്ത കനാല് തൊട്ടപ്പുറത്തെ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാരണം നമുക്കിപ്പോൾ അതിൽ ചൂണ്ടിടാൻ പറ്റില്ല. വേണ്ട കാണണ്ടോന്നറിയില്ല, അവിടെ JCB മറ്റേ ഇറ്റാച്ചി സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട് പണിക്കായിട്ടൊന്നും. അങ്ങനത്തെ അത് കാരണം പുഴയിൽ വെള്ളമൊക്കെ കലങ്ങിയെടുക്കുക, കാരണം നമുക്ക് അവിടെ ചൂണ്ടിടാൻ പറ്റില്ല. നമ്മത് എടുത്തുള്ള കണ്ടത്തിൽ ചൂണ്ടിടണം. നമ്മളപ്പോൾ അത് ചൂണ്ടിട്ടോണ്ടിരിക്കുമ്പോഴേ നമ്മ ചൂണ്ടറേൻ്റെ സൈഡിലായിട്ട് നോക്കിയേ ഒരു ആൽപ്പാറ്റി നിൽക്കുന്നുണ്ടാ. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ മുകളിൽ വന്ന് ഇങ്ങനെ എയർ എടുക്കണ കാണാൻ അടിപൊളി രസമുണ്ട്. അപ്പോൾ ഒരു ആൽപ്പാറ്റിനൊന്നും കണ്ടു കഴിഞ്ഞാൽ ആരും പിടിക്കരുതിട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചൂണ്ടിരലും പരിപാടി കഴിഞ്ഞിട്ടാ. അതേ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനൊന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടെ ഇട്ട് കുടയാൻ പറ്റില്ല, അവിടെ ഇട്ട് കുടഞ്ഞാൽ മീനൊക്കെ പോകും. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടെന്ന് പറയാനായിട്ട് കരിപ്പിടി നാടൻ മീനുകളാ. കരിപ്പിടിയും പിന്നെ ഒരു ചെറിയ ഞാൻ പറഞ്ഞില്ലേ ആ ബ്രാല് ചത്തു വടിയായി. അത് കാരണം നമ്മൾ അതിനെ റിലീസ് ചെയ്തില്ല, എന്തായാലും ഇതിനെ കൊണ്ടുപോയി വറക്കാം. അപ്പോൾ ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടാ, അയ്യോ ഭയങ്കര മുള്ളോട്ടാ കരിപ്പിടിക്ക്. കണ്ടാ നല്ല 2 സൈസ് കരിപ്പിടി കിട്ടിയിട്ടുണ്ട്, ബാക്കിയൊക്കെ പൊടിക്കരിപ്പിടികളാണ്. ഇത്ര മീനാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ 2 പീക്കറിനുകളുണ്ട് കേട്ടോ. ഏറ്റുകൾക്ക് 2 യാതൊരു കുഴപ്പമില്ല. കണ്ടാ നല്ല ജീവനുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റുകളെ റിലീസ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഇടണം, നമുക്ക് ഈ കനാലിലേക്ക് ഇടാം. അവിടെ പോയിട്ടുണ്ട്. അപ്പുറത്ത് പണി നടക്കണ കാരണേ ഭയങ്കര ഒച്ചിമകളാ. ഇവിടെയൊക്കെ പുഴയുടെ പണി നടക്കുക, സൈഡ് കെട്ട. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് ആ സൈഡിലൊക്കെ. ഉണ്ടോ നല്ല മഴക്കാർ ഇപ്പോൾ ഭയങ്കരമായിട്ട് മൂടി കെട്ടി. അത് കാരണം നമ്മൾ ചൂണ്ടിരലും പരിപാടിക്ക് നിർത്തിയത്. പിന്നെ ഇപ്പോൾ ഈ സമയം ഇപ്പോൾ മഴക്കാർ കാരണമുണ്ട് കൊത്തും കുറഞ്ഞു ഭയങ്കരമായിട്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ചൂണ്ടിരലും പരിപാടിക്ക് നിർത്തി. അത് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കണം മീൻ കണ്ടില്ല. അപ്പോൾ നമ്മൾ പുഴയിലും കനാലിലൊക്കെ ചൂണ്ടിടാനായിട്ട് ഇറങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് മീൻ കിട്ടില്ല വലിയ കാര്യമായിട്ട്. കാരണം വലിയ വീഡിയോസൊന്നും കാണാത്തത് കാരണം നമ്മൾ ഈ നാടൻ ഫിഷിങ്ങൊക്കെ ആയിട്ട് കിടന്ന് നടക്കുക. അതിൽ നമുക്ക് അങ്ങനെ പോകുമ്പോഴാണ് വല്ല മീനൊക്കെ കിട്ടണുള്ളൂ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലും അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.